ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചെറിയ ലൈഫ് അപ്ഡേറ്റ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു മാസത്തിൽ 2 ദിവസമോ 3 ദിവസമൊക്കെ ആയിട്ട് ഓഫിൻ്റെ അന്ന് വീട്ടിലേക്ക് പോകുന്ന അങ്ങനെയുള്ള വ്ളോഗ്സ് ഒക്കെയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അപ്പോൾ അതിൽ ചെറിയൊരു ചേഞ്ച് ഈ മാസം ഉണ്ട്. അതെന്താന്നുള്ളത് വീഡിയോയിൽ പറയാം. അപ്പൊ നമുക്ക് ഒട്ടും വൈകേണ്ട വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഈ മാസം വീണ് കിട്ടിയ ഒരു ലക്ക് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ആദ്യം ഞാൻ അതിനെ ലക്കായിട്ടല്ല കണ്ടത്, ഞാൻ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം എൻ്റെ വ്ളോഗ്സ് ആണെന്ന് അവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഞങ്ങളുടേതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഹസ്ബൻഡ് വരുന്നത് 6 മാസം 7 മാസം 8 മാസം 9 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്തവണ വരുന്നത് ജാനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലാണ്. അപ്പോൾ അതിന് ഇനി ഒരു 2 മാസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം ആ സമയത്ത് ഞാൻ ലീവ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആനുവൽ ലീവ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് നമ്മുടെ റോസ്റ്റർ റിലീസായത്. നമ്മുടെ റോസ്റ്റർ റിലീസാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എല്ലാ മാസവും 25-ാം തീയതി ആകുമ്പോൾ നെക്സ്റ്റ് മന്തിലേക്കുള്ള റോസ്റ്റർ ഓൾറെഡി റിലീസാകും. അതിൽ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 1-ാം തീയതി 2-ാം തീയതി ഒക്കെ വരെ ആ ഒരു ചേഞ്ചസ് ഒക്കെ അവരിങ്ങനെ വരുത്തും. ആ ഒരു ഡേ ആവുമ്പോൾ കൺഫേം ആവും. അപ്പം അങ്ങനെ ഈ മാസം ഞങ്ങൾ ഓൾറെഡി ഞാനും രേഖയും ആഗയും കൂടെ ഒരു ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടിയും ഒരുമിച്ച് റിക്വസ്റ്റ് ചെയ്ത് 3 പേർക്കും കൂടി ഒരുമിച്ച് ഓഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് 3 പേർക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾക്ക് 3 പേർക്ക് ഒരുമിച്ച് ഓഫ് കിട്ടി, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ട്രിപ്പ് പോകുന്നു, അടിച്ചു പൊളിക്കുന്നു, പ്ലാനിങ് ഒക്കെ കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 1-ാം തീയതി 2-ാം തീയതി ആയപ്പോഴത്തേനും എനിക്ക് റോസ്റ്റർ ചേഞ്ച് വന്നത്. 15-ാം തീയതി മുതൽ ഫുൾ ലീവ്. അപ്പം എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഹസ്ബൻഡ് വരുന്നത് ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ അപ്പം എടുക്കാമെന്ന് വെച്ചാൽ ലീവാണ് ഈ മാസം എനിക്ക് ഇട്ട് തന്നേക്കുന്ന ആനുവൽ ലീവ്. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇപ്പം ലീവ് എടുത്ത് എനിക്ക് ആ സമയത്ത് ലീവ് കിട്ടില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ച് ഞാനിങ്ങനെ ഇവിടെ മാനേജ്മെൻറ്റിനൊക്കെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഓവർ ലീവ് ബാലൻസ് ആണ്, അപ്പോൾ കുഴപ്പമില്ല, ജനുവരിയിലേക്ക് അടുത്ത ലീവ് തന്നേക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ എന്നാലും ചെറിയൊരു സങ്കടം വെച്ചാൽ, ഇപ്പം ലീവ് എടുത്താലും അവനിവിടെ ഇല്ല, പിന്നെ ഞാൻ പ്രത്യേകിച്ച് എന്ത് ചെയ്യാനാ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ 15-ാം തീയതി മുതലാണ് ലീവ്. പക്ഷേ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് എല്ലാ തവണയും നമുക്ക് ചേഞ്ചസ് ഉണ്ടാവും. ഒരാഴ്ചയിൽ 3 ഫ്ലൈറ്റോ 4 ഫ്ലൈറ്റൊക്കെ കൊച്ചിയിലേക്കുള്ളൂ. അപ്പോൾ ഈ തവണ ഞാൻ ലീവിന് പോകുന്ന ടൈമിൽ 17-ാം തീയതിയാണ് ഫ്ലൈറ്റ്, 18-ാം തീയതി അവിടെ എത്തും. അങ്ങനെ 23-ാം തീയതി വരെ ഞാൻ നാട്ടിലുണ്ടാവും. ഒരാഴ്ച ഞാൻ ഫാമിലിക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നാട്ടിൽ പോവുക, വീട്ടിൽ പോവുക, അവിടെ കുറച്ച് പരിപാടികൾ, അവിടെ കുറച്ച് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ 23, 24, 25 ഞങ്ങൾ 3 പേര് റിക്വസ്റ്റ് ചെയ്ത് ഓഫ് ഇട്ട പോലെ തന്നെ ആ 3 ഡേയ്സ് ഞാൻ എന്തായാലും ഓർത്തു ട്രിപ്പ് തന്നെ പോവാം. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച് 3 പേരും കൂടി പോവാമെന്ന് വിചാരിച്ചിട്ടത്. അപ്പം നാട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാതെ കുറച്ച് ഡേയ്സ് നമ്മൾ 3 പേരും കൂടെ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. അപ്പം അതൊരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ. ഇങ്ങോട്ടാ എന്താ എന്നൊക്കെ ഞാൻ വഴിയെ പറയും. കാരണം ഞങ്ങളൊരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ആദ്യമായിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ബാച്ചിൽ ഓൾമോസ്റ്റ് എല്ലാ ക്രൂസും എപ്പോഴും ഇൻ്റർനാഷണൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചുപൊളിയാണ്. ഞങ്ങൾ 3 പേരും മാത്രമാണ് ഇതുവരെ എങ്ങോട്ടും പോകാതെ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്തു, ഞാനായിട്ട് ഞാൻ സ്പോയിൽ ചെയ്യണ്ട, പോകണം, ഞങ്ങൾ അത്ര ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതിൽ ചെറിയ അഡ്വൈസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വേണ്ടി വരും. നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷനൊക്കെ വേണം. അപ്പോൾ അത് എങ്ങോട്ടാ എന്താണെന്നൊക്കെ ഞാൻ വഴിയെ എൻ്റെ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യും കേട്ടോ, അടുത്ത് വരാൻ പോകുന്ന വീഡിയോസിൽ. അപ്പോൾ അത് എന്താണെന്നുള്ളത് പറയാം. അതിനുശേഷം 25-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഞാൻ വീണ്ടും ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ആ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു എങ്ങോട്ടെങ്കിലും സോളോ ട്രിപ്പ് പോവാന്ന്. സോളോ ട്രിപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഞാൻ ഇന്നേ വരെ എങ്ങോട്ടും സോളോ ട്രിപ്പ് പോയിട്ടില്ല. എൻ്റെ കാഠ്മണ്ഡു വ്ലോഗ് കണ്ടവർക്ക് അറിയാം, ഞാൻ തന്നെ ഒന്ന് പുറത്ത് പോയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം വന്നു സോളോ ട്രിപ്പ് പോകണമെന്ന്. കാരണം തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, എല്ലാം കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അന്ന് മുതൽ എനിക്കൊരു ആഗ്രഹമുണ്ട് സോളോ ട്രിപ്പ് പോകണം. പക്ഷെ അതിന് വേണ്ടിയിട്ടൊരു ലീവും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ഇങ്ങനെ കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അപ്പോഴാണ് ഈ വീണ് കിട്ടിയ സൗഭാഗ്യത്തിന് ഞാൻ അങ്ങോട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. എവിടെ പോവും, എന്ത് പോകണം, എങ്ങനെയാണ് ചെയ്യണം എന്നുള്ളതൊന്നും ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്ലേസ് സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ 3 കാര്യങ്ങളാണ് ഈ മാസത്തിൻ്റെ ലൈഫ് അപ്ഡേറ്റ്സ്. അപ്പോൾ 15-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഡേറ്റ്സിൽ ഫുൾ ഫാമിലി, അതുപോലെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള വ്ളോഗ്സും കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി അടുത്തായിട്ടൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാമെന്ന് വിചാരിച്ചൊരു മെസ്സേജാണ്, വേറെ ഒന്നുമല്ല. നമ്മളെ ഗേൾസിന് എപ്പോഴും എന്താ പറയുക, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലാതെ നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയവർക്ക് ഇതുപോലെ ഒരുപാട് ആഗ്രഹം കാണില്ലേ. ഇപ്പം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മൾ ഫാമിലീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ടൈം, കുട്ടികളെ നോക്കേണ്ട ടൈം, അപ്പോൾ ഭയങ്കര ബിസി ലൈഫിൽ കൊണ്ടുപോകുന്നവർക്ക് ചിലപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ അറിവ് തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ അങ്ങനെ. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞു നിൻ്റെ ഭാഗ്യം നിനക്ക് പോവാലോ, എൻ്റെ ഭാഗ്യം എനിക്ക് പോവാലോ എന്ന് പറയുന്ന നിങ്ങൾക്കും എന്താ ഈ ഭാഗ്യവും കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്തുകൂടാ എന്നുള്ളത് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അറിയാം, എനിക്ക് കുറേ ഇങ്ങനെ ബിസി കാര്യങ്ങൾ വർക്കൊക്കെ വരുമ്പോൾ വർക്ക് ചെയ്യുന്നവർ എസ്പെഷ്യലി വർക്കും കാര്യങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടൽ പൊതുവേ കുറവായിരിക്കും. പക്ഷേ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ഒരു ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ, ഇന്ത്യൻ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭാഗ്യമൊക്കെ യൂട്ടിലൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഫാമിലി ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എവിടെയും പോകുന്നതിനോ അല്ലെങ്കിൽ ട്രിപ്പ് പോകുന്നതിനോ, ഇനി ഹസ്ബൻഡ് കൊണ്ടുപോകുന്ന ഫാമിലിയൊക്കെ ആണെങ്കിൽ അത്രയും നല്ലത്, കൊണ്ടുപോകുകയാണെങ്കിൽ ഓക്കെ ഇറ്റ്സ് ഗുഡ്. പക്ഷേ എന്താ പറയുക, അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കാത്ത കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ സ്വയം കണ്ടെത്തുക. കാരണം അറ്റ് ദ എൻഡ് ഓഫ് ദ ഡേ നമ്മളിങ്ങനെ ലൈഫ് ജീവിച്ച് തീർന്ന് ഫാമിലിക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി വേണ്ടെന്നല്ല, അതിൻ്റെ ഇടയിൽ നമ്മുടെ സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കാറില്ല. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിലോ പുറത്ത് പോകണമെങ്കിലോ എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്താനുള്ള ആ ഒരു ടൈം കിട്ടാതെ വരും. അങ്ങനെ ആവരുത് നമ്മുടെ ലൈഫിൽ. കുറച്ചെങ്കിലും ഇപ്പോൾ ഒരു ദിവസത്തിൽ ഒരു 2 മണിക്കൂറെങ്കിലും പുറത്ത് പോയി ഒരു കോഫി കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷേക്ക് കുടിക്കണമെങ്കിലോ, ചെറിയ എക്സാമ്പിളായിട്ട് ഞാൻ പറയാം, അതിന് പോലും പറ്റാത്ത കുറേ സ്ത്രീകൾ ഇന്ന് ഉണ്ട് വീടുകളിൽ, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ നിങ്ങൾക്ക് വേണ്ടി ടൈം കണ്ടെത്തുക. അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയുന്നു എന്ന് കേട്ടിട്ടല്ല, ഹസ്ബൻഡിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ മാരേജ് കഴിയാത്തവരൊക്കെ ആണെങ്കിൽ അടിപൊളി, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകാമല്ലോ, പുറത്ത് പോവുക, മാക്സിമം എൻജോയ് ചെയ്യുക, കിട്ടുന്ന ടൈമുകളൊക്കെ എൻജോയ്. കാരണം ഞാനിപ്പോൾ ഒരു ബിസി ലൈഫിലേക്ക് വന്നപ്പോൾ എനിക്ക് ഓരോ സമയത്തിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. വർക്ക് കഴിഞ്ഞ് വരുന്ന ടൈമിൽ കുറച്ച് നേരം ഉറങ്ങാനുള്ള ടൈം, അതിൽ കുറച്ച് നേരം ആ വർക്ക്, പിന്നെ വീട്ടിൽ പോവുക, അവരെ നോക്കുക, ഇവരൊക്കെ അങ്ങനെ ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ ഒരു ടൈം കിട്ടാറുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങളുണ്ടല്ലോ, അത് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓർത്തു എന്താണെങ്കിലും പോവാതിരിക്കേണ്ട ആവശ്യമില്ല, യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നത് ഞാൻ സോളോ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് പോകണം എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അതിനെന്താ പോയിക്കോ എന്ന് ആളും പറഞ്ഞു. ആളൊന്നും പറഞ്ഞില്ല, ആളും കുറച്ച് സജഷൻസ് ഒക്കെ ഇങ്ങനെ പ്ലേസ് ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോടും പറയുന്നത്, നിങ്ങളും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുക, പുറത്ത് ആ സന്തോഷം കണ്ടെത്താനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം. അപ്പോൾ ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ എന്നോട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ലൈഫ് അപ്ഡേറ്റ്. അപ്പോൾ 15-ാം തീയതി പോലും മറക്കേണ്ട, 30-ാം തീയതി വരെ ഇങ്ങനത്തെ വ്ളോഗുകളായിരിക്കും വരിക. അതുവരെ ഇവിടെയുള്ള വ്ളോഗുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. മിസ് ചെയ്യാതെ കാണാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.